ഒരു നടക്കുന്ന സംഭവമാണ് കൊച്ചിയിൽ ഉണ്ടായിരിക്കുന്നത്. അതെ, തീർച്ചയായും നമ്മുടെ മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്ന ഒരു സംഭവം തന്നെയാണിത്. പക്ഷേ ഞങ്ങൾക്ക് മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യമുണ്ട്. നമുക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ നിരവധി സംവിധാനങ്ങളുണ്ട്. അമ്മത്തൊട്ടിൽ മുതൽ സർക്കാരിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചിൽഡ്രൻസ് ഹോമുകൾ നിരവധിയുണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് കുറേയുണ്ട്. അവിടങ്ങളിലൊക്കെ ഞങ്ങൾ സംരക്ഷിക്കുമായിരുന്നു ഈ കുട്ടിയെ. തീർച്ചയായും ഇത്തരം ക്രൂരതകൾ കുട്ടികൾക്കെതിരായിട്ട് ചെയ്യരുത്. കുട്ടികളെ നിങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയുകയോ കൊല്ലുകയോ ചെയ്യരുത് എന്ന് സമൂഹത്തോട് പറയാൻ വേണ്ടിയും കൂടെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ തന്നെ നിരവധി സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനത്തെ ഉപയോഗിക്കാം. ആരും അറിയാതെ തന്നെ ആ കുട്ടികൾ വളർന്നോളും. അതിൻ്റെ അതിജീവനത്തിൻ്റെ ഒരു അവകാശം സംരക്ഷിക്കാനും കൂടിയുള്ള ഒരു സന്ദേശം നമുക്ക് സമൂഹത്തിന് നൽകേണ്ടതുണ്ട്. തീർച്ചയായും ഞങ്ങൾ ഇത്തരം അഡോപ്ഷനുമായി ഇപ്പം നോക്കൂ, അഡോപ്ഷൻ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് നിരവധി ആളുകൾ കാത്തിരിക്കുകയാണ് കുട്ടികൾക്ക് വേണ്ടി. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളെ രക്ഷിതാക്കൾ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ അതില്ലാതാക്കുന്നതിന് വേണ്ടി കുടുംബശ്രീ വഴി പിന്നെ ബാലസൗഹൃദ രക്ഷാകർത്തൃത്വം എന്ന സബ്ജക്റ്റ് വെച്ചുകൊണ്ട് തന്നെ വിപുലമായ രീതിയിലുള്ള അവയർനെസ് ക്യാമ്പയിനുകൾ, അവയർനെസ് പരിശീലനങ്ങളും ഒക്കെ തന്നെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അധ്യാപകർക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും ഒക്കെ ബോധവൽക്കരണവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഓൾറെഡി കമ്മീഷൻ പിന്നെ കേസെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.